എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലായ ക്രിയേറ്റീവ് ഐഡിയാസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ലോക്ക്ഡൗൺ ഒക്കെ എത്രത്തോളം ബാധിച്ചു എല്ലാവരെയും എനിക്കറിയില്ല. എന്തായാലും ബി സേഫ്, സ്റ്റേ അറ്റ് ഹോം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഡിഷ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു സിമ്പിളായിട്ടുള്ള പൈനാപ്പിൾ ജാമാണ്. ഈ സമയത്തൊക്കെ നമ്മളുടെ കുട്ടികൾക്ക് നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ട് ഏറ്റവും എളുപ്പമായിരിക്കും, അവർക്ക് ഏറ്റവും ഇഷ്ടമായിരിക്കും. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് ഒരു പകുതി പൈനാപ്പിൾ, വലിയ പൈനാപ്പിൾ ആയിരുന്നു, അതിൻ്റെ പകുതി ഞാനത് മിക്സിയിലിട്ട് അടിച്ച് ജ്യൂസ് ആക്കി എടുത്തിരിക്കുകയാണ്. അതൊരു 2.5 കപ്പുണ്ട്. ഓക്കെ, ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഞാൻ കുറച്ച് പൈനാപ്പിൾ പീസസ് നല്ല രീതിയിൽ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് കഷ്ടിയൊരു 1/2 കപ്പ് തൊട്ട് 1 കപ്പ് വരെ. പിന്നെ 1 സ്പൂൺ ലൈം ജ്യൂസ്, 1/2 കപ്പ് പഞ്ചസാര. മധുരം നമ്മളുടെ ഇഷ്ടാനുസരണം നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. മധുരമൊക്കെ നമുക്ക് അറിയാലോ, ജാമിലൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ മധുരം വേണം, എങ്കിലേ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ചൂട് കട്ടിയുള്ള ഒരു പാനിലേക്കോ ഒരു പാത്രത്തിലേക്കോ ഈ കൂട്ട് കൂട്ടല്ല നമുക്ക് ആദ്യം വേണ്ടത് നമ്മളുടെ പൈനാപ്പിൾ പീസസ് മാത്രം നമുക്ക് ഒന്നിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് നമുക്ക് ജ്യൂസ് മിക്സ് ചെയ്യണം. ഓക്കെ, ഓക്കെ, ഞാനിപ്പോ ഇവിടെ നമ്മളുടെ പാനിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട് പീസസ്. ഓക്കെ, ഇനി നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊരു മീഡിയം ടു ഹൈ ഫ്ലെയിം വരെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ, ലോ ഫ്ലെയിം വെക്കേണ്ട കാര്യമില്ല. ഇവിടെ കണ്ടുവല്ലോ നമ്മളിപ്പോ ഇതിങ്ങനെ നല്ല രീതിയിൽ വഴറ്റിയെടുക്കാണ്. ഇത് ഒരുപാട് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. നമുക്കിപ്പോ വേണ്ടത് ഒന്ന് വാട്ടി ഒന്ന് അത് വഴന്ന് വരണം, ഒരു ചെറിയ വേവ്, അതിൽ വെള്ളമൊക്കെ പോയിട്ട് ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാനിവിടെ ചെയ്തിരിക്കുന്നത് നമ്മളുടെ പുറം തോല്, പൈനാപ്പിളിന്റെ പുറം ഭാഗത്ത് ഇത് വേസ്റ്റ് കട്ട് ചെയ്ത് കളഞ്ഞു. അതിനുശേഷം മറ്റു ഭാഗമാണ് ഞാൻ മിക്സിയിൽ ക്രഷ് ചെയ്ത് ജ്യൂസ് ആക്കിയിരിക്കുന്നത്. ഉള്ളിൽ നിന്നുള്ള പീസസ് ആണ് ഞാൻ ഇതിലേക്ക് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്, മനസ്സിലായോ? അപ്പൊ നമുക്ക് ഈ ചെറിയ പീസസ് ഇതിൽ ജാമിൽ വരുമ്പോ ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, ഇതാ നോക്കൂ, ഇപ്പൊ നമ്മളുടെ പൈനാപ്പിൾ പീസസ് നല്ല രീതിയിൽ വഴന്നു വന്നിട്ടുണ്ട് എന്ന് കാണാൻ പറ്റും ഇല്ലേ. ഈ സമയത്ത് നമുക്ക് നമ്മളുടെ പഞ്ചസാര ഇതിലേക്ക് ചേർക്കാം. പഞ്ചസാരയുടെ വെള്ളം കൂടി വന്നിട്ട് നമുക്കതൊരു പാകത്തിന് ആയി കിട്ടും, അതിന്റെ വെള്ളവും കാര്യങ്ങളൊക്കെ. നമ്മൾ ജസ്റ്റ് ഇട്ട് 2 സെക്കൻഡ് ആയിട്ടേ ഉള്ളൂ, കണ്ടോ പഞ്ചസാരയൊക്കെ നല്ല രീതിയിൽ മെൽട്ടായി ഇതോടുകൂടെ ഇതായിട്ട് വരുന്നുണ്ട്. നമ്മളുടെ പഞ്ചസാരയൊക്കെ ഒരുവിധം നല്ല രീതിയിൽ തന്നെ മെൽട്ടായി വന്നിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ അല്ലേ. ഈ സമയത്ത് ഞാൻ എനിക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ പീസ്, നമ്മളുടെ എന്താ പറയാ, കറുകപ്പട്ട. വളരെ ചെറുതാണ്, ഒരു സമയം കഴിയുമ്പോൾ നമുക്കത് എടുത്ത് മാറ്റുകയും ചെയ്യാം. എനിക്കിതിന്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടം, അപ്പൊ ഇഷ്ടമുള്ളവർ മാത്രം ചേർക്കാം, വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം, ഓപ്ഷണൽ ആണ്. എനിക്കിഷ്ടമാണ് ഈ ഫ്ലേവർ ഇതിൽ വരുമ്പോൾ നമ്മളുടെ ജാമില്, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് നമുക്ക് ചേർക്കേണ്ടത് നമ്മളുടെ ജ്യൂസ് ആക്കി വെച്ചിരിക്കുന്ന പൈനാപ്പിൾ. ഓക്കെ, നമ്മുടെ പൈനാപ്പിൾ ജ്യൂസും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് ഇടയ്ക്ക് എനിക്ക് കൈയൊന്ന് സ്കിപ്പായി പോയിട്ടുണ്ട്. ഓക്കെ, ഇതിനിപ്പോ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഒട്ടും ലോ ഫ്ലെയിമിൽ വെക്കേണ്ട കാര്യമില്ല, മീഡിയം ടു ഹൈ ഫ്ലെയിം തന്നെ വെച്ചിട്ട് നമുക്ക് ഇത് നല്ല രീതിയിൽ കുറുകിയെടുക്കാം. ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. ഇതാ നമ്മളുടെ കൂട്ടിപ്പോ നല്ല രീതിയിൽ തിളച്ചു വന്നിട്ടുണ്ട്. ഇതിപ്പോ ഹൈ ഫ്ലെയിമിലായിരുന്നു, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്ന് മീഡിയത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. നമ്മളൊട്ടും നമുക്ക് നോക്കണ്ട, ഒട്ടും സിമ്പിളാക്കി വെക്കേണ്ട കാര്യമില്ല. ഫ്ലെയിം നല്ല രീതിയിൽ തന്നെ ഫ്ലെയിം ഹൈല് ഇട്ടിട്ട് നമുക്ക് ഇത് കുറുകിയെടുക്കാം. എന്തെങ്കിലും കുറുകി വരാനുണ്ട്, ഇത് കുറുകട്ടെ. നോക്കൂ, ഇപ്പൊ നമ്മളുടെ ഈ കൂട്ട് നല്ല രീതിയിൽ തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനിയും കുറുകാൻ ബാക്കിയുണ്ട് കേട്ടോ. ഇതല്ല ഫൈനൽ ഫോം. ഈ സ്റ്റേജിൽ നമുക്ക് നമ്മളുടെ ചെറുനാരങ്ങ നീര് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ചെറുനാരങ്ങ ഒരു സ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്തു കൊടുത്തു. ഇനിയും നമുക്ക് ഇത് കുറുക്കി എടുക്കണം. പിന്നെ ശ്രദ്ധിക്കുക, കൈവിടാതെ തന്നെ കുറുക്കി എടുക്കുക. കൈവിട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നമുക്കത് പെട്ടെന്ന് അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഹൈ ടു ലോ സോറി ലോ ടു ഹൈ ഫ്ലെയിം ആണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ എളുപ്പത്തിൽ അത് കട്ട അടുക്കി പിടിക്കും, കട്ടകുത്തും ഒക്കെ വരും. അപ്പൊ അതുകൊണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കാം. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ, ഭയങ്കര രസമാണ്. പിന്നെ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാനോ നമ്മുടെ മക്കൾക്ക് കൊടുക്കാനോ നമുക്ക് പേടിക്കേണ്ടതില്ല. നമ്മൾ തന്നെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഇത്, കളേഴ്സ് ഇല്ല, മറ്റ് ഫ്ലേവേഴ്സ് ഒന്നുമില്ല. ഞാനിപ്പോൾ ഇതിൽ വേറെ ഒന്നുമില്ല, കളറൊന്നും ചേർത്തിട്ടില്ല. അത് കുക്കായി വരുമ്പോൾ ഒരു ലൈറ്റ് ചേഞ്ച് ഉണ്ട്, പക്ഷേ നമുക്കത് അതാണോ ധൈര്യം നമ്മുടെ മക്കൾക്ക് കൊടുക്കുമ്പോൾ. ഇത് പൈനാപ്പിൾ മാത്രമല്ല മറ്റേത് ഫ്രൂട്ട്സ് വെച്ചിട്ടും ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പിന്നെ ഈ ടൈമിൽ വേണമെങ്കിൽ നമ്മളുടെ നേരത്തെ ഇട്ട് കൊടുത്തിരിക്കുന്ന കറുവപ്പട്ട നമുക്ക് വേണമെങ്കിൽ റിമൂവ് ചെയ്യാം. ഞാൻ മാറ്റുന്നില്ല, ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടമാണ് ഈ ഫ്ലേവർ, അതുകൊണ്ട് ഞാൻ ഇത് തന്നെ ഇടുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് മാറ്റി ഇടാം. ഓക്കെ, ഇപ്പൊ കാണുന്നുണ്ടല്ലോ ഈ സ്റ്റേജ് ഒന്ന് ശ്രദ്ധിക്കേണ്ട സ്റ്റേജാണ് കേട്ടോ, മറ്റൊന്നുമല്ല. ഇതിപ്പോ നല്ല രീതിയിൽ വെള്ളം ഇതിൽ പൊട്ടിത്തെറിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കയ്യിലേക്കൊക്കെ പൊട്ടിത്തെറിക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. അപ്പൊ സൂക്ഷിച്ച് തന്നെ ചെയ്യാം. ഞാനിപ്പോ ഏറ്റവും സിമ്പിൾക്ക് ആക്കി കിട്ടും വീഡിയോ എടുക്കേണ്ടത് കൊണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യാം, പൊട്ടിത്തെറിക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ പാകം എന്ന് പറയുന്നത് ഞമ്മള് ഇങ്ങനെ നമ്മൾ സ്പൂൺ വെച്ച് ഇത് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇത് ജോയിൻ ചെയ്യാത്ത രീതിയിൽ വിട്ടുവരണം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് മറ്റൊരു ടെസ്റ്റ് ഉണ്ട് വെള്ളം വെച്ചിട്ട്, ഞാൻ അത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളുടെ നല്ല രുചികരമായ നല്ല ടേസ്റ്റ് ഉണ്ട് നമ്മളുടെ പൈനാപ്പിൾ ജാം റെഡി ആയിട്ടുണ്ട്. ഞാൻ എന്റെ വാട്ടർ ടെസ്റ്റ് പറഞ്ഞിരുന്നു, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിലേക്ക് നമ്മളിപ്പോ ഒരു കുറച്ച് കണ്ടോ ഇതിലേക്ക് ഇടുമ്പോൾ ഇതില് വെള്ളത്തില് മിക്സ് ആവാത്ത രീതിയിൽ, അല്ലെങ്കിൽ നമുക്ക് ഇത് പാകമായിട്ടില്ല എന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ അത് അലിഞ്ഞു ചേരും. ഇങ്ങനെ വെള്ളത്തിനടിയിൽ പോയി ഫോം ചെയ്യണ്ടെങ്കിൽ ഇതാണ് നമ്മളുടെ കൃത്യമായിട്ടുള്ള പാകം. അപ്പൊ എല്ലാവരും കണ്ടുവല്ലോ നമ്മളുടെ വാട്ടർ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പൊ നമുക്ക് ഇനി നമ്മളുടെ പൈനാപ്പിൾ ജാം ബ്രെഡ് പീസസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സ്മൂത്താണ്, നല്ല സോഫ്റ്റ്, നല്ല ഒരു കൂൾ ടെക്സ്ചറാണ്. അതിൻ്റെ ടേസ്റ്റും രസമാണ് കേട്ടോ. ദാ ഞാനിപ്പോൾ ഇതിലേക്ക് മൊത്തം പുരട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടത് ചെറിയ പീസസ് നമ്മൾ നേരത്തെ ഇട്ടിരുന്നു, ഒന്ന് വാട്ടി വേവിച്ചിട്ടിരുന്നില്ലേ ആ പീസസ് കണ്ടതില്. ഇത് കടിക്കുമ്പോൾ നമ്മൾ ബ്രെഡിൻ്റെ കൂടെ ചേർത്ത് കടിക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ടേസ്റ്റ് നോക്കട്ടെ ഇത് എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ. രസമായിട്ടുണ്ട് കേട്ടോ, നല്ല രസമായിട്ടുണ്ട്. ആ പീസസൊക്കെ ഇടയിൽ കടിക്കുമ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റാണ് വരുന്നത്. നല്ലൊരു പുളി, നല്ലൊരു മധുരം, നല്ലൊരു രസം. എനിക്കിതിൽ കാണുമ്പോൾ തന്നെ അറിയാം നമ്മൾ ഫുഡ് കളേഴ്സ് ഒന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു കളറേ അല്ല നമ്മളുടെ ജാമിന്. ഒരു പ്രത്യേക യെല്ലോയിഷ് കളറൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ കിട്ടതൊന്നല്ല നമുക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിത് ഉറപ്പായിട്ടും ധൈര്യമുണ്ട് മക്കൾക്ക് ഇത് കൊടുക്കാനൊക്കെ പറ്റും എന്നുള്ളത്. ഉണ്ടാക്കി നോക്കാം, എനിക്ക് വേറൊന്നും പറയാനില്ല. താങ്ക്സ് ഫോർ വാച്ചിങ്.